ഹായ് ഹലോ എല്ലാവർക്കും പൊന്നൂസ് വെല്ലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ട് നമ്മുടെ നേച്ചർ ലീഫിന്റെ ഡെയിലി ഗ്ലോ വൈറ്റമിൻ സി ഫേഷ്യൽ ക്ലെൻസറിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഈ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ഗ്ലോ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് വാഷ് ആണ്. എല്ലാ ടൈപ്പ് സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ ഇതിന്റെ പാക്കേജിംഗ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ നോർമൽ ഒരു ഫേസ് വാഷിന്റെ പാക്കേജിംഗ് പോലെയല്ല ഇതിന്റെ പാക്കേജിംഗ്. ഇത് നല്ല അടിപൊളി ഒരു പാക്കേജിംഗ് ആണ്. ഒട്ടും ഇത് വേസ്റ്റ് ആവത്തില്ല. നമുക്ക് ആവശ്യമുള്ളതും അത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇതിനകത്തുനിന്ന് വരത്തുള്ളൂ. എക്സസ് ആയിട്ടൊന്നും വരത്തില്ല. പിന്നെ ഇതൊരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആണ് ഇതിന്. പിന്നെ ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് അവർ മെൻഷൻ ചെയ്ത് അതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്നാന്നൊക്കെയുള്ളത് അവർ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് വാഷിന്റെ ബെനിഫിറ്റ്സ് എന്നാന്നും എല്ലാം അവര് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 350 ആണ്. ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമന്റ് ചെയ്യണം. ഇത് മെയിലിനും ഫീമെയിലിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് ആണ്. ഇതിന്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഒരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആണ് ഇതിന്. ഇത് കണ്ടോ, ഇതൊരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആണ്. ഇത് കണ്ടോ, ഇത് അധികം അങ്ങ് പതയത്തൊന്നുമില്ല, പക്ഷെ ഇത് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഫേസ് വാഷാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. അതാണ് അപ്പം ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.